ഹലോ ഫ്രണ്ട്സ്, വിർച്വൽ സ്പേസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോനകത്ത് നോക്കുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. സോ മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ, അതേപോലെ തന്നെ മെക്കാനിസം ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ, ദെൻ ലോസ് ഗവേണിംഗ് ദി ഡിഫറെൻറ്റ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോനകത്ത് നോക്കുന്നത് ഹീറ്റ് ട്രാൻസ്ഫറിനെ കുറിച്ചാണ്. നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഹീറ്റ് എന്താ നോക്കാം. സോ ഇപ്പോൾ ഹീറ്റ് ക്ലാസിക്കൽ തെർമോഡൈനാമിക്സിനകത്ത് ഹീറ്റിൻ്റെ ഡെഫിനേഷൻ ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് എനർജി ദാറ്റ് ഫ്ലോസ് ഡ്യൂ ടു ഡിഫറൻസ് ഇൻ ടെമ്പറേച്ചർ. ഇറ്റ് ഫ്ലോസ് ഇൻ എ ഡയറക്ഷൻ ഫ്രം ഹയർ ടു ലോവർ ടെമ്പറേച്ചർ. അപ്പോൾ നമ്മൾ തെർമോഡൈനാമിക്സിനകത്ത് ഹീറ്റ് പഠിക്കുന്നതാണ്. എന്താണ് ഹീറ്റ് ഈസ് എനർജി ഇൻ ട്രാൻസിറ്റ് എന്നായിരുന്നു നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പോൾ ഹീറ്റ് എന്താണ്? ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണം ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് എന്ത് ചെയ്താൽ ലോവർ ടെമ്പറേച്ചറിലേക്ക് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഹീറ്റിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, മെഷർ ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ ഒബ്സർവ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ഹീറ്റിൻ്റെ മെഷർ ചെയ്യുന്നത് എങ്ങനെയാണ്? ടെമ്പറേച്ചർ വെച്ചിട്ടാണ് ഹീറ്റിൻ്റെ എമൗണ്ട് പറയാറ്. പിന്നെ നമുക്ക് എന്താണ്, ഇപ്പോൾ ഒരു ക്ലോസ് സിസ്റ്റത്തിനകത്ത് വർക്ക് ഇൻട്രാക്ഷനും എനർജി ഇൻട്രാക്ഷനും കണ്ടിന്യൂസ്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു അവിടെ നടക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫർ, ഇപ്പോൾ ഹീറ്റ് അഡീഷൻ, ഹീറ്റ് റിജക്ഷൻ, അതുപോലെ തന്നെ എന്താ ഇൻറ്റേർണൽ എനർജി ചേഞ്ച് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം തെർമോഡൈനാമിക്സിനകത്ത് നമുക്ക് എന്ത് ചെയ്യാനുള്ള പഠിക്കാനുള്ളത്. സോ ഇപ്പോൾ ഇക്വിലിബ്രിയം സ്റ്റേറ്റിനകത്ത് എത്ര എനർജി ആഡ് ചെയ്തു, അല്ലെങ്കിൽ മീൻസ് എത്ര ഹീറ്റ് ആഡ് ചെയ്തു, അല്ലെങ്കിൽ എത്ര ഹീറ്റ് റിജക്ട് ചെയ്തു എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് തെർമോഡൈനാമിക്സിനകത്തുള്ള ലോസ് യൂസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റില്ല, എനർജി ട്രാൻസ്ഫറിൻ്റെ റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. കാരണം എന്താണ്, നമ്മളവിടെ ടൈം എന്ത് ചെയ്യില്ല, ടൈം എന്ന് പറയുന്നൊരു വേരിയബിൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. ഓക്കെ, സോ നമുക്ക് റേറ്റ് ഓഫ് എനർജി ട്രാൻസ്ഫർ എന്താ നോക്കാം. റേറ്റ് ഓഫ് എനർജി ട്രാൻസ്ഫർ ഓൺ അതർ ഹാൻഡ് ഈസ് എ ടൈം ഡിപെൻഡൻറ്റ് നോൺ ഇക്വിലിബ്രിയം ഫിനോമിന ആൻഡ് ഡീൽസ് വിത്ത് എ സിസ്റ്റം ദാറ്റ് ലാക്ക് തെർമൽ ഇക്വിലിബ്രിയം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്വിലിബ്രിയം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് തെർമൽ ഇക്വിലിബ്രിയം, കെമിക്കൽ ഇക്വിലിബ്രിയം, ദെൻ മെക്കാനിക്കൽ ഇക്വിലിബ്രിയം. ഇത് മൂന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ള സിസ്റ്റം ഇക്വിലിബ്രിയത്തിലെന്ന് പറയുന്നത്. സോ ഇപ്പോൾ എനർജി ട്രാൻസ്ഫറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ നോൺ ഇക്വിലിബ്രിയം ഫിനോമിനയാണ്. അതുപോലെ തന്നെ എന്താ ദെൻ വിച്ച് ഇറ്റ് ലാക്സ് തെർമൽ ഇക്വിലിബ്രിയം. ഓക്കെ, അപ്പോൾ എന്താണ് അവിടെ തെർമൽ ഇക്വിലിബ്രിയം ഇല്ല. അപ്പോൾ ഈ ഒരു റേറ്റ് ഓഫ് എനർജി ട്രാൻസ്ഫർ നോൺ ഇക്വിലിബ്രിയം സിസ്റ്റം അല്ലെങ്കിൽ തെർമൽ ഇക്വിലിബ്രിയത്തിലല്ലാത്ത സിസ്റ്റത്തിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ. സോ ഇപ്പോൾ ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ദ സയൻസ് ദാറ്റ് ഡീൽസ് വിത്ത് മെക്കാനിസംസ് ആൻഡ് റേറ്റ് ഓഫ് എനർജി ട്രാൻസ്ഫർ ഡ്യൂ ടു ഡിഫറൻസ് ഇൻ ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഇപ്പോൾ ഈ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ എന്താണ് ഹീറ്റ് ട്രാൻസ്ഫർ മെക്കാനിസം, അതുപോലെ തന്നെ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഡ്യൂ ടു ടെമ്പറേച്ചർ ഡിഫറൻസ്. സോ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഡീൽ ചെയ്യുന്ന ഒരു സയൻസാണ് എന്ത് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തെർമോഡൈനാമിക്സും അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫറും തമ്മിലുള്ള ഡിഫറൻസ് ഇപ്പോൾ തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ തെർമോഡൈനാമിക്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡീൽ ചെയ്യുന്നത് ക്വാസി ഇക്വിലിബ്രിയം, അല്ലെങ്കിൽ നമ്മളവിടെ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇക്വിലിബ്രിയം അസ്യൂം ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് അതായത് ഒരു സിസ്റ്റം വേറൊരു ഒരു സ്റ്റേറ്റ് ഓഫ് ഇക്വിലിബ്രിയത്തിൽ നിന്ന് വേറൊരു സ്റ്റേറ്റ് ഓഫ് ഇക്വിലിബ്രിയത്തിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എനർജി ഇൻട്രാക്ഷൻ, വർക്ക് ഇൻട്രാക്ഷൻ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാകുന്ന ഇൻറ്റേർണൽ എനർജി ചേഞ്ച്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ അവിടെ ഡീൽ ചെയ്യുന്നത്. സോ ഇപ്പോൾ ഇക്വിലിബ്രിയത്തിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ക്വാസി ഇക്വിലിബ്രിയം അസ്യൂം ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് അവിടുത്തെ ക്വാണ്ടിറ്റീസ് ഒക്കെ മെഷർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കാൽക്കുലേഷൻ ഒക്കെ ചെയ്യുന്നത്. സോ ഇപ്പോൾ ഇവിടെ നമ്മളെങ്ങനെയാണ് തെർമൽ ഇക്വിലിബ്രിയത്തിലല്ലാത്ത, അതേപോലെ തന്നെ നോൺ ഇക്വിലിബ്രിയം ഫിനോമിനൻസിനെ കുറിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഹീറ്റ് ട്രാൻസ്ഫറിനകത്ത് ഡീൽ ചെയ്യുന്നത് കോമൺ ആയിട്ട് ഒരേ ഒരു കാര്യമുള്ളൂ, എന്താണ് ടെമ്പറേച്ചർ ഡിഫറൻസ് എന്താണ്. അപ്പോൾ ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കർ ചെയ്യുള്ളൂ. ഇപ്പോൾ തെർമോഡൈനാമിക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വർക്ക് ഔട്ട്പുട്ട് കിട്ടും. ഇപ്പോൾ തിരിച്ച് ലോ ടെമ്പറേച്ചറിൽ നിന്ന് ഹൈ ടെമ്പറേച്ചറിലേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വർക്ക് ഇൻപുട്ട് കൊടുക്കണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്റ്റേറ്റിന് ഉണ്ടാകുന്ന ചേഞ്ച്, ആകെയുള്ള ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഈ ഒരു തെർമോഡൈനാമിക്സിനകത്ത്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈ ട്രാൻസ്ഫറിൻ്റെ റേറ്റ് എന്ത് ചെയ്യാൻ പറ്റും, ഇൻഡിപെൻഡൻറ്റ് ടു ടൈം എന്ത് ചെയ്യാം, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഈ ഒരു ചാപ്റ്ററിനകത്ത് എന്തൊക്കെ പഠിക്കാനുള്ളത് നോക്കാം. ടു നോ വേരിയസ് മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ. അപ്പോൾ ഡിഫറെൻറ്റ് മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. കണ്ടക്ഷൻ, കൺവെക്ഷൻ, റേഡിയേഷൻ. സോ ഇപ്പോൾ ദെൻ അണ്ടർസ്റ്റാൻഡ് ദ ഫിസിക്കൽ മെക്കാനിസം ഓഫ് ഡിഫറെൻറ്റ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആൻഡ് ദി ബേസിക് ലോസ് ഗവൺ ദി പ്രോസസ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഇൻ ഡിഫറെൻറ്റ് മോഡ്സ്. അപ്പോൾ ഈ മൂന്ന് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ പഠിച്ചപ്പോൾ അതിനകത്ത് ഈ മൂന്ന് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫറിനെ ഗവൺ ചെയ്യുന്ന ലോസ്, അതുപോലെ തന്നെ മെക്കാനിസം, ഫിസിക്കൽ മെക്കാനിസം. ദെൻ ടു ഗെറ്റ് അക്വൈൻറ്റഡ് വിത്ത് ദ ട്രാൻസ്പോർട്ട് ആൻഡ് തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് ഓഫ് എ സിസ്റ്റം ഇൻവോൾവ് ഇൻ ദി പ്രോസസ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ ഇൻവോൾവ് ചെയ്തിട്ടുള്ള സിസ്റ്റത്തിനകത്ത് വരുന്ന ട്രാൻസ്പോർട്ട് പ്രോപ്പർട്ടീസ്, അതുപോലെ തന്നെ തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പഠിക്കാൻ പറ്റും ഇതിനകത്ത്. പിന്നെ വരുന്നത് ഫോർമുലേഷനും പ്രോബ്ലം സോൾവിങ്ങും ആണ് ഡിഫറെൻറ്റ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫറിൽ. അപ്പോൾ ഫസ്റ്റ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് കണ്ടക്ഷൻ ആണ്. സോ ഇപ്പോൾ കണ്ടക്ഷൻ എന്താ നോക്കുന്നത്, മെക്കാനിസം ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഡ്യൂ ടു ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് ഇൻ എ സ്റ്റേഷണറി മീഡിയം ഈസ് കോൾഡ് കണ്ടക്ഷൻ. അപ്പോൾ ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് കാരണം ഒരു സ്റ്റേഷണറി മീഡിയത്തിൽ ഒക്കർ ചെയ്യുന്ന ടെമ്പറേച്ചർ ഹീറ്റ് ട്രാൻസ്ഫറിനെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ട്രാൻസ്ഫർ ആണ് എന്ത് കണ്ടക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെക്കാനിസം ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ് എന്ത് ചെയ്യുന്നത് കണ്ടക്ഷൻ എന്ന് പറയുന്നത്.
പിന്നെ എന്താണ് മീഡിയം മേ ബി സോളിഡ് ഓർ ഫ്ലൂയിഡ്. അപ്പോൾ ഈ ഒരു മീഡിയം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റേഷണറി മീഡിയം സോളിഡ് മീഡിയം ആവാം, ഫ്ലൂയിഡ് മീഡിയം ആവാം. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടക്ഷൻ നടക്കുന്നത് വെച്ചാൽ എങ്ങനെ പറയാം, നമുക്ക് സോളിഡ് മീഡിയത്തിൽ അതുപോലെ തന്നെ ഫ്ലൂയിഡ് മീഡിയത്തിൽ എന്ത് ചെയ്യുന്നു, കണ്ടക്ഷൻ നടക്കാം. സോ ഇപ്പോൾ ഈ ഒരു കണ്ടക്ഷനൊക്കെ ഗവൺ ചെയ്യുന്ന ലോ എന്ന് പറയുന്നത് ഫോറിയർ ലോ ആണ്. നമുക്ക് ഫോറിയർ ലോ എന്താ നോക്കാം. അക്കോർഡിംഗ് ടു ദിസ് ലോ ദ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ബൈ യൂണിറ്റ് ഏരിയ നോർമൽ ടു ദ ഡയറക്ഷൻ ഓഫ് ഹീറ്റ് ഫ്ലോ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ടെമ്പറേച്ചർ ഗ്രേഡിയന്റ് അലോങ് ദി ഡയറക്ഷൻ. ഓക്കെ, ഇപ്പോൾ എന്താണ് ഈ ഒരു ഫോറിയർ ലോ പ്രകാരം റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നോർമൽ. സോ ഇപ്പോൾ ഈ ട്രാൻസ്ഫർ ബൈ യൂണിറ്റ് ഏരിയ എന്ന് പറയുന്നത് അതിൻ്റെ നോർമൽ ഡയറക്ഷനിൽ അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ഡയറക്ഷൻ ഓഫ് ഹീറ്റ് ട്രാൻസ്ഫറിൻ്റെ അല്ലെങ്കിൽ ഒരു നോർമൽ ഡയറക്ഷനിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ പെർ യൂണിറ്റ് ഏരിയ എന്ന് പറയുന്നത് എന്താണ്, ഇറ്റ്സ് പ്രൊപ്പോർഷണൽ ടു ദി ടെമ്പറേച്ചർ ഗ്രേഡിയന്റ് അലോങ് ദ ഡയറക്ഷൻ. അപ്പോൾ നമ്മൾ ഹീറ്റ് കണ്ടക്ഷൻ ഇക്വേഷൻ്റെ ഡെറിവേഷൻ അതുപോലെ തന്നെ ഹീറ്റ് കണ്ടക്ഷനൊക്കെ എന്ത് ചെയ്യാം, ഫോറിയറിൽ മാത്തമാറ്റിക്സിൽ പഠിക്കുന്നുണ്ടാവും. സോ ഇപ്പോൾ ഹീറ്റ് എന്ന് പറയുന്ന ഒരു എനർജി എന്താണ്, അപ്പോൾ അത് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഇപ്പോൾ നമുക്ക് 3 മോഡിൽ എന്ത് ചെയ്യും, അത് ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ അറിയും. അതിൽ ഫസ്റ്റ് മോഡാണ് ഇത് കണ്ടക്ഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ എങ്ങനെയാണ് ഒരു സോളിഡ് മീഡിയം, അത് ലിക്വിഡ് മീഡിയം ആവാം അല്ലെങ്കിൽ സോളിഡ് മീഡിയം ആവാം. അപ്പോൾ അതിനകത്ത് ഉള്ള എന്താണ് ടെമ്പറേച്ചർ ഗ്രേഡിയൻറ്റ് കാരണമുള്ള ഈ ട്രാൻസ്ഫർ മെക്കാനിസം ആണ് കണ്ടക്ഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ അതിനെ റിലേറ്റ് ചെയ്യുന്ന ലോയാണ് ഫോറിയർ ലോ. അപ്പോൾ ഫോറിയർ ലോ പറയുന്നത് എന്താണ്, നോർമൽ ഡയറക്ഷനിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ പെർ യൂണിറ്റ് ഏരിയ എന്ന് പറയുന്നത് എന്തായിരിക്കും, ഇറ്റ്സ് ഓൾവേസ് പ്രൊപ്പോർഷണൽ ടു ദി ടെമ്പറേച്ചർ ഗ്രേഡിയൻറ്റ് അലോങ് ദാറ്റ് ഡയറക്ഷൻ. സോ അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ വരുന്നത് ക്യൂ ഈസ് ഈക്വൽ ടു സ്മോൾ ക്യൂ ഈസ് ഈക്വൽ ടു മൈനസ് കെ ഇൻറ്റു ഡി ടി ബൈ ഡി എക്സ് ആണ്. അപ്പോൾ ഡി ടി ബൈ ഡി എക്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഗ്രേഡിയൻറ്റ് ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് ആണ്. ടെമ്പറേച്ചർ തന്നെ എക്സ് എന്ന് പറയുന്നത് എന്താ, ആക്സിസ് അല്ലെങ്കിൽ കോർഡിനേറ്റ് ആക്സിസിനെ വിളിക്കുന്നതാണ് എക്സ്, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് അല്ല ലെങ്ത് ആണ് എടുക്കുക അല്ലെങ്കിൽ തിക്നെസ് ആണെന്ന് പറയാം. ദെൻ ക്യൂ എന്ന് പറയുന്നത് റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ് അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ ബൈ യൂണിറ്റ് ഏരിയ. കെ എന്ന് പറയുന്നത് കോൺസ്റ്റൻറ്റ് തെർമൽ കണ്ടക്ടിവിറ്റി ആണ്. സോ ഇപ്പോൾ മൈനസ് സൈൻ യൂസ് ചെയ്യുന്നത് ടെമ്പറേച്ചറിൻ്റെ ഫ്ലോ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, ടെമ്പറേച്ചറിൻ്റെ ഡിക്രീസിങ് ഡയറക്ഷനിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ഫ്ലോ ചെയ്യുന്നത്. അതായത് ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് അങ്ങനെ ലോവർ ടെമ്പറേച്ചർ റീജിയനിലേക്കായിരിക്കും എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ഫ്ലോ ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, ട്രാൻസ്ഫർ ഒക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ ക്യൂ നമുക്ക് എങ്ങനെ പറയാം, ക്യൂ ഇക്വൽ ടു മൈനസ് കെ ഡെൽറ്റ ടി എന്ന് പറയാം. സോ ഡെൽറ്റ ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എലോങ് 3 ആക്സിസ് അല്ലെങ്കിൽ 3 മ്യൂച്വൽ പെർപെൻഡിക്കുലർ ആക്സിസിന് എലോങ് ആയിട്ടുള്ള ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് ആണ് ഡോ ടി ബൈ ഡോ എക്സ്, ഡോ ടി ബൈ ഡോ വൈ, ഡോ ടി ബൈ ഡോ ഇസഡ്. സോ ഇപ്പോൾ ഡെൽറ്റ ടി എന്ന് പറയുമ്പോൾ ഐ ഡോ ടി ബൈ ഡോ എക്സ് പ്ലസ് ജെ ഡോ ടി ബൈ ഡോ വൈ പ്ലസ് കെ ഡോ ടി ബൈ ഡോ ഇസഡ് ആണ്. ദെൻ ക്യൂവിനെ നമ്മൾ എടുക്കുന്നത് ഐ ക്യു എക്സ് പ്ലസ് ഐ ക്യു വൈ ജെ ക്യു വൈ പ്ലസ് കെ ഇൻറ്റു ക്യു ഇസഡ്. അപ്പോൾ എങ്ങനെയാണ് ഐ ജെ കെ അല്ലെങ്കിൽ 3 മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഡയറക്ഷനിൽ വരുന്ന ഹീറ്റ് ട്രാൻസ്ഫർ യൂണിറ്റ് ഏരിയ ആണെന്ത്, ക്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ വെക്ടർ സം ആണെന്ത്, ക്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഇക്വേഷൻ എങ്ങനെയാണ്, 1 ഡയമെൻഷണൽ ഹീറ്റ് കണ്ടക്ഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത് എടുക്കുന്നതാണത്. ഇത് എക്സ് ആക്സിസിന് അലോങ് മാത്രമാണ് എന്ത് ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഫ്ലോ ഉള്ളൂ എന്നുള്ളത്. ശരിക്കും ഇപ്പോൾ ഒരു ഫ്ലോ ഫീൽഡ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും, അത് 3 ഡയറക്ഷനിൽ എന്ത് ചെയ്യുന്നതായിരിക്കും, അതിന് ഫ്ലോ ഉണ്ടായിരിക്കും. സോ ഇത് ഈ ക്യൂ ഇക്വൽ ടു മൈനസ് കെ ഡെൽറ്റ ടി എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ ഫോറിയർ ലോ പ്രകാരമുള്ള ഹീറ്റ് കണ്ടക്ഷൻ്റെ ഇക്വേഷൻ വരുന്നത്. സോ ഇപ്പോൾ ക്യൂ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, വാട്ട് പെർ മീറ്റർ സ്ക്വയർ ആണ്. ദെൻ കെയുടെ യൂണിറ്റ് വാട്ട് പെർ മീറ്റർ കെൽവിനാണ്. സോ ഇപ്പോൾ 1 ഡയമെൻഷണൽ ഹീറ്റ് കണ്ടക്ഷൻ പ്രോബ്ലം ഒക്കെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു പ്ലെയിൻ വോൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ എക്സ് ഡയറക്ഷനാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. സോ ലെങ്ത്ത് അല്ലെങ്കിൽ തിക്നെസ് എല്ലായിട്ട് എടുക്കുക. അപ്പോൾ അതിൻ്റെ 1 ഫേസിലെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ T1 ആണ്. ദെൻ അതായത് ഇപ്പോൾ ലെഫ്റ്റ് ഫേസിൽ T1 ടെമ്പറേച്ചറും റൈറ്റ് ഫേസിൽ T2 ടെമ്പറേച്ചറും വിചാരിക്കും. ദെൻ ടെമ്പറേച്ചർ ഡിസ്ട്രിബ്യൂഷൻ ലീനിയർ ആണ്. സോ ഇപ്പോൾ ഡോ ടി ബൈ ഡോ എക്സ് അല്ലെങ്കിൽ ഡി ടി ബൈ ഡി എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും, ടെമ്പറേച്ചർ ഗ്രേഡിയൻറ്റ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ പറയാം, T2 മൈനസ് T1 ബൈ എൽ ആയിട്ട് എടുക്കാം. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഹീറ്റ് കണ്ടക്ഷൻ ഇക്വേഷൻ എന്തായിരുന്നു, ക്യൂ എക്സ് ഈക്വൽ ടു അല്ലെങ്കിൽ 1 ഡയമെൻഷണൽ ഹീറ്റ് കണ്ടക്ഷൻ ഇക്വേഷൻ എങ്ങനെയായിരുന്നു, ക്യൂ അലോങ് എക്സ് ഡയറക്ഷൻ ഈസ് ഈക്വൽ ടു മൈനസ് കെ ഇൻറ്റു ഡോ ടി ബൈ ഡോ എക്സ് ആണ്. സോ അതിന് നമുക്ക് എന്ത് ചെയ്യാം, T2 മൈനസ് T1 ബൈ എൽ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ ഇപ്പോൾ ആ മൈനസ് സൈൻ കളയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, കെ ഇൻറ്റു T1 മൈനസ് T2 ബൈ എൽ ആയിട്ട് എടുക്കുക. അപ്പോൾ ഇതാണ് എന്ത് ഹീറ്റ് കണ്ടക്ഷൻ ഇക്വേഷൻ വരുന്നത്. ഇനിയിപ്പോൾ ഹീറ്റ് ട്രാൻസ്ഫറിൻ്റെ ഇക്വേഷൻ വേണ്ട. സോ ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ റേറ്റ് ഓഫ് ഹീറ്റ് ഫ്ലോ എന്ന് പറയുന്നത് എന്തായിരിക്കും, ക്യൂ എക്സ് ഈക്വൽ ടു സ്മോൾ ക്യൂ എക്സ് ഇൻറ്റു എ ആണ്, അല്ലെങ്കിൽ അങ്ങനെ എടുക്കാം. സോ ഇപ്പോൾ ഈ ഒരു ഇക്വേഷൻ പറയുമ്പോൾ എങ്ങനെയാണ്, സ്റ്റഡി സ്റ്റേറ്റ് കണ്ടക്ഷൻ ഇക്വേഷൻ ആണ്. സോ ഇപ്പോൾ നമുക്ക് ക്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്, വാട്ട്സ് ആണ്. സോ ഇപ്പോൾ വാട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, വോൾട്ട് പവർ ആണല്ലോ, വി ഐ ആണ്. സോ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. ദാറ്റ് ഈസ് T1 മൈനസ് T2 ബൈ എൽ ബൈ കെ എന്ന് എഴുതാം. സോ ഇപ്പോൾ ഈ എൽ ബൈ കെ എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഇതൊരു ഡി സി സർക്യൂട്ടിന് അനലോഗാണ്. സോ ഇപ്പോൾ എൽ ബൈ കെ എന്ന് പറയുന്നത് എന്താണ്, അവിടെ റെസിസ്റ്റൻസ് ആണ് വരുന്നത്. സോ ഇപ്പോൾ തെർമൽ റെസിസ്റ്റൻസ് ആണ് എൽ ബൈ കെ എന്ന് പറയുന്നത്. ദെൻ ഇനി നമുക്ക് മെക്കാനിസം ഓഫ് കണ്ടക്ഷൻ. സോ ഇപ്പോൾ ഈ ലിക്വിഡിൽ ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ ദ കണ്ടക്ഷൻ ഈസ് ഡ്യൂ ടു ദ കൊളീഷൻ ഓഫ് മോളിക്യൂൾസ് ഇൻ കോഴ്സ് ഓഫ് ദെയർ റാൻഡം മോഷൻ.
സോ ഇപ്പോൾ കണ്ടക്ഷൻ എങ്ങനെയാണ് സ്റ്റേഷനറി മീഡിയത്തിലാണ് ഒക്കർ ചെയ്യുക. സോ ഇപ്പോൾ അതിന് മീഡിയം എന്തായിരിക്കാം, സോളിഡ് ആയിരിക്കാം അല്ലെങ്കിൽ ഫ്ലൂയിഡ് ആയിരിക്കാം. സോ ഇപ്പോൾ ഗ്യാസസിൻ്റെ കേസിൽ അതുപോലെ തന്നെ ലിക്വിഡ്സ് അല്ലെങ്കിൽ ഫ്ലൂയിഡ്സിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ കണ്ടക്ഷൻ എങ്ങനെയാണ്, ഇറ്റ്സ് ഡ്യൂ ടു ദ കൊളീഷൻ ഓഫ് എ മോളിക്യൂൾ ഇൻ കോസ് ഓഫ് ദയർ റാൻഡം മോഷൻ. സോ ഇപ്പോൾ റാൻഡം മോഷനിലുള്ള മോളിക്യൂൾസിൻ്റെ കൊളീഷൻ കാരണമാണ് എന്ത് ചെയ്യുക, ഇപ്പോൾ ഫ്ലൂയിഡിനകത്ത് ഹീറ്റ് കണ്ടക്ഷൻ നടക്കുന്നത്. സോ ഇപ്പോൾ കൈനറ്റിക് എനർജി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, ഇപ്പോൾ റൊട്ടേഷണൽ എനർജി, ട്രാൻസ്ലേഷണൽ എനർജി ആൻഡ് വൈബ്രേഷണൽ എനർജി, ഇതിൻ്റെ എന്താണ് സമ്മാനം കൈനറ്റിക് എനർജി ആയിട്ട് എടുക്കുന്നത്. സോ ഇപ്പോൾ കൈനറ്റിക് എനർജിനെ നമ്മൾ മെഷർ ചെയ്യുന്നത് ടെമ്പറേച്ചർ വെച്ചാണ്. സോ ഇപ്പോൾ ഹയർ കൈനറ്റിക് എനർജി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഹയർ കൈനറ്റിക് എനർജി ഉള്ള ഒരു മോളിക്യൂളിൽ നിന്ന് അങ്ങനെ ആയിരിക്കും, അതിന് ഹയർ ടെമ്പറേച്ചർ ആയിരിക്കും. സോ ഇപ്പോൾ ഒരു ഹയർ കൈനറ്റിക് എനർജി ഉള്ള ഒരു മോളിക്യൂളിൽ നിന്ന് അങ്ങനെ ആയിരിക്കും ലോവർ ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ ലോവർ കൈനറ്റിക് എനർജി ഉള്ള ഒരു മോളിക്യൂളിലേക്ക് ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഹീറ്റ് കണ്ടക്ഷൻ നടക്കുന്നത്. ഇപ്പോൾ ലിക്വിഡിലും ഗ്യാസിലും അല്ലെങ്കിൽ ഫ്ലൂയിഡ്സിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മോളിക്യൂൾസിൻ്റെ കൊളീഷൻ കാരണമാണ് എന്ത് ചെയ്യുന്നത്, കണ്ടക്ഷൻ നടക്കുന്നത്. ഇനി സോളിഡ് ആണെങ്കിൽ നോക്കാം. സോ ഇപ്പോൾ രണ്ട് മോഡലാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സോളിഡ്സിൻ്റെ കേസിൽ രണ്ട് എഫക്റ്റ് ആണുള്ളത്. ഒന്നെന്താണ്, ദ ഫ്ലോ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ്. അപ്പോൾ ഫ്രീ ഇലക്ട്രോൺ ഫ്ലോ കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സോളിഡ് മീഡിയത്തിനകത്ത് എന്ത് നടക്കുന്നത്, ഹീറ്റ് കണ്ടക്ഷൻ നടക്കുന്നത്. അടുത്തൊരു കേസ് എന്ന് പറയുമ്പോൾ ലാറ്റിസ് വൈബ്രേഷണൽ വേവ് കോസ് ദി വൈബ്രേഷണൽ മോഷൻ ഓഫ് മോളിക്യൂൾസ് ആർ റിലേറ്റീവ്ലി ഫിക്സഡ് പൊസിഷൻ കോൾഡ് ലാറ്റിസ്. അപ്പോൾ സെക്കൻഡ് മോഡ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, ലാറ്റിസ് വൈബ്രേഷൻ കാരണമാണ്. അപ്പോൾ സോളിഡ്സിനാണെങ്കിൽ അങ്ങനെയാണ് ഫ്രീ ഇലക്ട്രോൺ മൂവ്മെൻറ്റ്, അതുപോലെ തന്നെ ലാറ്റിസ് വൈബ്രേഷൻ കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് കണ്ടക്ഷൻ ഒക്കെ പറയുന്നത്. ദെൻ ഫ്ലൂയിഡ്സിലാണെങ്കിൽ എങ്ങനെയാണ്, ഹയർ ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണമാണ് എന്ത് ഹീറ്റ് കണ്ടക്ഷൻ ഒക്കെ പറയുന്നത്. എങ്ങനെയാണ് ടെമ്പറേച്ചർ എന്താ കൈനറ്റിക് എനർജിയുടെ ഒരു മെഷർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. സോ ഇപ്പോൾ ഹയർ കൈനറ്റിക് എനർജി ഉള്ള മോളിക്യൂളാണ് എന്ത് ചെയ്യുന്നത്, ലോവർ കൈനറ്റിക് എനർജി ഉള്ള ഒരു മോളിക്യൂളിലേക്ക് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ട്രാൻസ്ഫർ നടത്തുന്നത്. ദെൻ ഇവിടെ ഒക്കെ അറിയുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ അറിയുന്നത് അല്ലെങ്കിൽ കണ്ടക്ഷൻ ഒക്കെ അറിയുന്നത് എങ്ങനെയാണ്, റാൻഡം മോഷൻ ഓഫ് ദി മോളിക്യൂൾസ് അല്ലെങ്കിൽ മോളിക്യൂൾസിൻ്റെ കൊളീഷൻ കാരണമാണ് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. സോ ഇപ്പോൾ നമുക്ക് കൺവെക്ഷൻ നോക്കാം. ദ മോഡ് ബൈ വിച്ച് ദ ഹീറ്റ് ഈസ് ട്രാൻസ്ഫർഡ് ബിറ്റ്വീൻ എ സോളിഡ് സർഫസ് ആൻഡ് അഡ്ജസൻറ്റ് ഫ്ലൂയിഡ് ഇൻ മോഷൻ വെർ ദർ ഈസ് എ ടെമ്പറേച്ചർ ഡിഫറൻസ് ബിറ്റ്വീൻ ടു ഈസ് നോൺ ആസ് കൺവെക്ഷൻ ഹീറ്റ് ട്രാൻസ്ഫർ. ഇപ്പോൾ കൺവെക്ഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, ഒരു സർഫസും അതിൻ്റെ അഡ്ജസൻറ്റ് ഫ്ലൂയിഡ് ലെയറും തമ്മിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ ആണ് എന്ത് ചെയ്യുന്നത്, കൺവെക്ഷൻ അല്ലെങ്കിൽ കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ കൺവെക്ഷൻ ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഇവിടെ എങ്ങനെയാണ് ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്യുന്നത്, മീൻസ് ഇപ്പോൾ ടെമ്പറേച്ചർ ഹീറ്റ് ട്രാൻസ്ഫർ അറിയാനുള്ള പൊട്ടൻഷ്യൽ എന്ന് പറയുന്നവരാണ് ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് എന്ന് പറയും. സോ ഇപ്പോൾ ഒരു എക്സ്റ്റേണൽ ഫ്ലോയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഫ്ലൂയിഡിൻ്റെ ടെമ്പറേച്ചർ ആയിട്ട് എടുക്കുന്നത് ഫ്രീ സ്ട്രീം ടെമ്പറേച്ചർ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ക്ലോസ്ഡ് അല്ലെങ്കിൽ ഒരു ഇൻറ്റേർണൽ ഫ്ലോ ആണെങ്കിൽ എങ്ങനെ ബൾക്ക് ടെമ്പറേച്ചറാണ് എടുക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഫ്ലൂയിഡ് ഇപ്പോൾ ഇങ്ങനെ ഫ്ലൂയിഡിൻ്റെ ടെമ്പറേച്ചർ ഈ ഒരു സർഫസിൻ്റെ ടെമ്പറേച്ചറിനേക്കാളും ലെസ് ആണെന്നുണ്ടെങ്കിലാണ് എന്ത് ചെയ്യുന്നത്, ഹീറ്റ് കണ്ടക്ഷൻ നടക്കുക അല്ലെങ്കിൽ ഹീറ്റ് കണ്ടക്ഷൻ നടക്കാനുള്ള പൊട്ടൻഷ്യൽ എന്ന് പറയുന്നതാണ് സർഫസും ഫ്ലൂയിഡും തമ്മിലുള്ള ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് ആണ്. സോ ഇപ്പോൾ ഈ ഒരു ഹോട്ട് ബോഡി എന്ന് പറയുന്നത് ഇവിടെ ആരാണ്, പ്ലേറ്റ് സർഫസ് ആണ്. സോ ഇപ്പോൾ ഒരു സർഫസിൽ നിന്ന് എന്ത് ചെയ്യും, ഈ ഒരു ഫ്ലോയിങ് ഫ്ലൂയിഡിലേക്ക് എന്ത് ചെയ്യും, ഹീറ്റ് ട്രാൻസ്ഫർ നടക്കും. സോ ഇപ്പോൾ സർഫസ് കൂളായി മാറും. സോ ഇപ്പോൾ it is common experience that increase in fluid motion cools the surface faster, which means that the rate of heat transfer increase with increase in the fluid motion. സോ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ എങ്ങനെ സ്റ്റേഷനറി മീഡിയമാണ്, ഇവിടെ എന്താണ് ഒരു മീഡിയം സ്റ്റേഷനറിയാണ്, ഒരു മീഡിയം എന്ന് പറയുന്നത് അങ്ങനെയാണ് ഫ്ലൂയിഡ് അങ്ങനെയാണ് ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ എങ്ങനെ ആയിരിക്കും, ഫ്ലൂയിഡ് മോഷൻ്റെ വെലോസിറ്റിക്ക് അനുസരിച്ച് എന്തായിരിക്കും സ്പീഡ് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, അവിടെ എങ്ങനെയായിരുന്നു സർഫസ്, അതായത് ഒരു സർഫസ് ടു സർഫസിലുള്ള ഹീറ്റ് ഫ്ലക്സ് എന്ന് പറയുന്നത് അങ്ങനെ കോൺസ്റ്റൻ്റ് ആണ്, അല്ലെങ്കിൽ ഹീറ്റ് ഫ്ലോ എന്ന് പറയുന്നത് അങ്ങനെ കോൺസ്റ്റൻ്റ് ആണ് വരുന്നത്. സോ അപ്പോൾ ഈ ഒരു മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫറിനാണ് കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് വിളിക്കുന്നത്. ഇനി മെക്കാനിസം ഓഫ് കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ നോക്കാം. അപ്പോൾ രണ്ട് മെക്കാനിസം വരുന്നുണ്ട്, കണ്ടക്ഷൻ അറ്റ് സോളിഡ് സർഫസ് ആൻഡ് ദ കൺവെക്ഷൻ ബൈ ബൾക്ക് ഓർ മാക്രോസ്കോപ്പിക് മോഷൻ ഓഫ് ഫ്ലൂയിഡ് അറ്റ് എ ലിറ്റിൽ അവേ ഫ്രം ദി സോളിഡ് സർഫസ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സോളിഡ് സർഫസും അതേപോലെ തന്നെ സർഫസിന് അഡ്ജസൻറ്റ് ഫ്ലൂയിഡ് ലെയറും തമ്മിൽ എങ്ങനെയാണ് കണ്ടക്ഷൻ ആണ് നടക്കുന്നുണ്ടാവുക. ദെൻ അഡ്വെക്ഷൻ ബൈ ദി ബൾക്ക് ഓർ അതായത് ഫ്ലോയിങ് ഫ്ലൂയിഡും സോളിഡ് സർഫസും തമ്മിൽ അഡ്വെക്ഷൻ അങ്ങനെയാണ് എന്ത് നടക്കുന്നത്, ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. സോ ഇപ്പോൾ എന്താണ് ഇവിടെ ഫ്ലൂയിഡ് എന്ത് ചെയ്യുന്നുണ്ട്, ഫ്ലോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ബൗണ്ടറി ലെയർ ഫോം ചെയ്യും, അതേപോലെ തന്നെ എന്താണ് ഒരു തെർമൽ ബൗണ്ടറി ലെയറും ഫോം ചെയ്യും. സോ ഇപ്പോൾ ഒരു സർഫസിലൂടെ അങ്ങനെയാണ് ഒരു ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലൂയിഡിൻ്റെ വെലോസിറ്റി അഡ്ജസൻറ്റ് ടു ദ സർഫസ് എന്തായിരിക്കും, സീറോ വെലോസിറ്റി ആയിരിക്കും. ദെൻ എവേ ഫ്രം ദി സർഫസ് എന്തായിരിക്കും, ഫ്രീ സ്ട്രീം വെലോസിറ്റി ആയിരിക്കും. സോ ഇപ്പോൾ ആ ഒരു ഫ്ലൂയിഡ് റീജിയനെ നമ്മൾ വിളിക്കുന്നതാണ് ഹൈഡ്രോഡൈനാമിക് ബൗണ്ടറി ലെയർ എന്ന്. സോ ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ടെമ്പറേച്ചറിൻ്റെ കേസ് എടുക്കുക, ഇപ്പോൾ സർഫസ് ടെമ്പറേച്ചർ ആയിരിക്കും എങ്ങനെ ഫ്രീ സ്ട്രീം ടെമ്പറേച്ചറിനേക്കാളും ഹയർ നമ്മൾ എടുക്കുന്നതാണ് അങ്ങനെ. സോ ഇപ്പോൾ സർഫസിൽ എന്തായിരിക്കും, അതല്ലെങ്കിൽ അഡ്ജസൻറ്റ് ടു ദ സർഫസ് ടെമ്പറേച്ചർ എന്തായിരിക്കും, ഫ്ലൂയിഡിൻ്റെ ടെമ്പറേച്ചർ ഇൻ കമ്പയർഡ് ടു ദ ഫ്രീ സ്ട്രീം ടെമ്പറേച്ചർ ഹയർ ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നിയർ ടു ദ സർഫസ് ടെമ്പറേച്ചർ തന്നെ ആയിരിക്കും അവർക്ക് ഫ്ലൂയിഡിനുണ്ടായിരിക്കുക, പക്ഷേ ഫ്രീ സ്ട്രീം ടെമ്പറേച്ചർ എങ്ങനെ ആയിരിക്കും, ലെസ് ആയിരിക്കും. ഓക്കെ, സോ ഇപ്പോൾ ആ ഒരു റീജിയൻ എന്ത് തെർമൽ ബൗണ്ടറി ലെയർ എന്ന് പറയുന്നത്.
അറ്റ് ദ ഇൻ്റർഫേസ് ബിറ്റ്വീൻ സർഫസ് ആൻഡ് ദി ഫ്ലൂയിഡ് y=0. അപ്പോൾ y=0 എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഇപ്പോൾ ബൗണ്ടറി തിക്നെസ് അല്ലെങ്കിൽ സർഫസിൽ നിന്ന് y ഡിസ്റ്റൻസ് 0 അല്ലെങ്കിൽ 0 ഡിസ്റ്റൻസിൽ എങ്ങനെ ആയിരിക്കും? ദ ഫ്ലൂയിഡ് വെലോസിറ്റി, ഫ്ലൂയിഡിൻ്റെ വെലോസിറ്റി 0 ആയിരിക്കും. സോ അപ്പോൾ ഈ ഒരു കേസിൽ എങ്ങനെ ആയിരിക്കും? ഹീറ്റ് ട്രാൻസ്ഫർ ഫ്രം ദ സർഫസ് ഓഫ് ഫ്ലൂയിഡ് ബൈ കണ്ടക്ഷൻ. അപ്പോൾ അങ്ങനെ കണ്ടക്ഷൻ വഴിയായിരിക്കും അങ്ങനെ സർഫസിൻ്റെ അഡ്ജസ്റ്റൻറ്റ് ഫ്ലൂയിഡ് ലെയറിലേക്കുള്ള ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ പറയുന്നത് ബൈ ദ ട്രാൻസ്ഫർ ഓഫ് കൈനറ്റിക് എനർജി ബിറ്റ്വീൻ മോളിക്യൂൾ ഡ്യൂ ടു ദയർ റാൻഡം മോഷൻ. അപ്പോൾ കാരണം എന്താണ്? കൈനറ്റിക് എനർജിയാണ്. ഇപ്പോൾ അഡ്വക്ഷൻ നടക്കുന്ന എങ്ങനെയാണ്? ഈ ഒരു ബൗണ്ടറി ലെയർ കാരണമാണ്. ഇനി കൺവെക്ഷൻ, 2 ടൈപ്പ് കൺവെക്ഷൻ വരുന്നുണ്ട്. ഫ്രീ കൺവെക്ഷനും ഉണ്ട്, ഫോഴ്സ്ഡ് കൺവെക്ഷനും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലോ, അതായത് ഫ്ലൂയിഡിൻ്റെ ഫ്ലോ ബൈ മീൻസ് ഓഫ് പമ്പ് അല്ലെങ്കിൽ ഫാനൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫ്ലൂയിഡ് ഫ്ലോ നടത്തുന്നുണ്ടെങ്കിൽ അതങ്ങനെ ഫോഴ്സ്ഡ് കൺവെക്ഷനാണ്. ഇനി അതല്ല, when the fluid motion is caused by the buoyancy force that induced by the density difference due to the variation in temperature or species concentration. സോ ഇപ്പോൾ സ്പീഷീസ് കോൺസെൻട്രേഷൻ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണമുള്ള ഡെൻസിറ്റി വേരിയേഷൻ കാരണം ഇൻഡ്യൂസ് ചെയ്യുന്ന ബോയൻസി ഫോഴ്സ് കാരണമാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഫ്രീ കൺവെക്ഷൻ എന്ന് വിളിക്കാം. അപ്പോൾ 2 മോഡ് ഓഫ് കൺവെക്ഷൻ വരുന്നുണ്ട്. എന്താണ്? ഒന്ന് ഫ്രീ കൺവെക്ഷനും ഫോഴ്സ്ഡ് കൺവെക്ഷനും ഉണ്ട്. ഒന്നെങ്ങനെയാണ്? ഒന്ന് ബൈ മീൻസ് ഓഫ് എനി എക്സ്റ്റേണൽ ഏജൻസി, ദാറ്റ് ഈസ് ഫാൻ ഓർ ബ്ലോവർ അല്ലെങ്കിൽ പമ്പ്, ഏതെങ്കിലും ഒരു ടർബോ മെഷീനറി യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഒരു കൺവെക്ഷൻ അല്ലെങ്കിൽ ഫ്ലൂയിഡിൻ്റെ ഫ്ലോ കുറയുന്നത്. സോ ഇപ്പോൾ അതിനെ നമുക്ക് ഫോഴ്സ്ഡ് കൺവെക്ഷൻ എന്ന് വിളിക്കാം. ദെൻ ഇപ്പോൾ ഫ്രീ കൺവെക്ഷൻ എങ്ങനെയാണ്? ഡ്യൂ ടു ദി ബോയൻസി ഫോഴ്സ് വിച്ച് ഈസ് കോസ്ഡ് ബൈ ദി ഡെൻസിറ്റി വേരിയേഷൻ വിച്ച് ഒക്കർ ഡ്യൂ ടു ടെമ്പറേച്ചർ ഡിഫറൻസ് ഓർ സ്പീഷീസ് കോൺസെൻട്രേഷൻ. ഇപ്പോൾ ബോത്ത് ഫോഴ്സ്ഡ് കൺവെക്ഷനിലും ഫ്രീ കൺവെക്ഷനിലും ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് അങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഈസ് ഈക്വൽ ടു എച്ച് ബാർ ഇൻറ്റു എ ഡെൽറ്റ ടി ആണ് വരുന്നത്. സോ ഇപ്പോൾ ഡെൽറ്റ ടി എന്ന് പറയുന്നത് ടി എസ് മൈനസ് ടി എഫ് ആണ്. ദെൻ ഇപ്പോൾ ടി എസ് എന്ന് പറയുമ്പോൾ സർഫസ് ടെമ്പറേച്ചറും ടി എഫ് എന്ന് പറയുന്നത് അങ്ങനെയാണ് ഫ്രീ സ്ട്രീം ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ടെമ്പറേച്ചർ ആണ് എടുക്കാം. എ എന്ന് പറയുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ ഏരിയയാണ് വരുന്നത്. ദെൻ എച്ച് എന്ന് പറയുന്നത് ആവറേജ് കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യൻ്റ് ആണ്. അപ്പോൾ നമ്മളവിടെ കെ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരു എച്ച് വരുന്നുണ്ട്. സോ ഇപ്പോൾ ഇതിൻ്റെ യൂണിറ്റ് വരുന്നത് വാട്ട് പെർ മീറ്റർ സ്ക്വയർ കെൽവിനാണ്. സോ ഇപ്പോൾ കൺവെക്ഷൻ ഗവൺ ചെയ്യുന്ന ലോ എന്ന് പറയുന്നത് ന്യൂട്ടൺസ് ലോ ഓഫ് കൂളിംഗ് ആണ്. സോ ഇറ്റ് ഡിഫൈൻസ് ദി ആവറേജ് കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ coefficient of convective heat transfer coefficient over area. Therefore it can be also written as h bar equal to q by a delta t നമുക്ക് എഴുതാം. So the average convective heat transfer coefficient over an area at a constant temperature is defined as the rate of heat transfer per unit area per unit temperature difference. So ഇപ്പോൾ analogous to electrical resistance system നമുക്ക് ഇങ്ങനെ എഴുതാം. Q is equal to delta t divided by 1/h എന്ന് എഴുതാം. സോ ഇപ്പോൾ 1/h എന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ റെസിസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ റെസിസ്റ്റൻസിന് അനലോഗാണ് വരുന്നത്. അവിടെ എന്തായിരുന്നു? L/K ആയിരുന്നു. L/K ആയിരുന്നത് റെസിസ്റ്റൻസിന് അനലോഗ്. ഇവിടെ വരുന്നത് റെസിസ്റ്റൻസിന് അനലോഗ് 1/H ആണ് വരുന്നത്. ഇനി നമുക്ക് എന്താണ് തേർഡ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ നോക്കാം. സോ ഇപ്പോൾ തേർഡ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ റേഡിയേഷൻ ആണ് വരുന്നത്. സോ ഇപ്പോൾ റേഡിയേഷൻ എനി സബ്സ്റ്റൻസ് അറ്റ് എ ഫൈനൈറ്റ് ടെമ്പറേച്ചർ എമിറ്റ് എനർജി ഇൻ ഫോം ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഇൻ ഓൾ ഡയറക്ഷൻ ആൻഡ് അറ്റ് ഓൾ വേവ് ലെങ്ത്. അപ്പോൾ ഏതൊരു ഫൈനൈറ്റ് ടെമ്പറേച്ചറുള്ള ഒരു ബോഡി എന്ത് ചെയ്യും? എല്ലാ ഡയറക്ഷനിലും എല്ലാ വേവ് ലെങ്ത്തിലും എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? EM വേവ്സിൻ്റെ ഫോമിൽ അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൻ്റെ ഫോമിൽ എന്ത് ചെയ്യും? റേഡിയേഷൻ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. The energy emitted within a specific band of wavelength is termed as thermal radiation. So ഇപ്പോൾ ഒരു സ്പെസിഫിക് വേവ്ലെങ്ത്തിലുള്ള എനർജി എമിഷനെ അല്ലെങ്കിൽ എമിറ്റ് ചെയ്യുന്ന എനർജീനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തെർമൽ റേഡിയേഷൻ എന്ന് വിളിക്കുന്നത്. The exchange of such radiant energy between two bodies at different temperature is defined as heat transfer between the bodies by radiation. We have seen earlier that heat transfer by conduction or convection require the presence of a medium, but in radiation heat transfer does not necessarily require a medium, rather it occurs most efficiently in a vacuum. സോ ഇപ്പോൾ ഈ ഒരു ഫോം റേഡിയൻ്റ് എനർജീനെ ഡിഫറെൻറ്റ് ടെമ്പറേച്ചറിൽ 2 ബോഡീസിന് ഇൻ ബിറ്റ്വീൻ വരുന്ന റേഡിയൻ ഫോമിലുള്ള എനർജി ട്രാൻസ്ഫറിനെ നമുക്ക് എന്ത് വിളിക്കാം? ഹീറ്റ് ട്രാൻസ്ഫർ ബൈ ബിറ്റ്വീൻ ബോഡീസ് ബൈ റേഡിയേഷൻ വിളിക്കാം. ദെൻ ഇപ്പോൾ ഈ ഒരു റേഡിയേഷൻ എങ്ങനെയാണ്? നമുക്ക് മീഡിയം ആവശ്യമില്ല. ഓക്കെ, എങ്ങനെയാണ്? വാക്വത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഏറ്റവും നന്നായിട്ട് റേഡിയേഷൻ മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ അറിയുന്നത്. സോ ഇപ്പോൾ ഇതിനെ റിലേറ്റ് ചെയ്യുന്ന ലോ ഏതൊക്കെ നോക്കാം. നമുക്ക് ഇപ്പോൾ ഇവിടെ പറയുന്നത് സ്റ്റീഫൻ ബോൾട്സ്മാൻ ലോ ആണ്. അപ്പോൾ അതിന് മുമ്പ് ബ്ലാക്ക് ബോഡി എന്താ നോക്കാം. An ideal radiator is defined to be a black body that emit and absorb at any temperature the maximum possible amount of radiation at a given wavelength. അപ്പോൾ ഏതൊരു ടെമ്പറേച്ചറിലും മാക്സിമം എമൗണ്ട് ഓഫ് റേഡിയേഷൻ എമിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ബോഡി. ദെൻ അത് ഏതൊരു ടെമ്പറേച്ചറിലായാലും ഏത് വേവ് ലെങ്ത് ആയാലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഐഡിയൽ ബോഡീനെ വിളിക്കുന്ന പേരാണ് ബ്ലാക്ക് ബോഡി എന്ന്. സോ അപ്പോൾ എന്താണ് ഒരു ഐഡിയൽ ആയിട്ടുള്ള കേസാണ്. സോ അതിൻ്റെ ഇക്വേഷൻ EB is equal to A sigma delta T raised to 4 ആണ് വരുന്നത്. amount of thermal radiation emitted by the surface depends upon the absolute temperature and the nature of the surface. The rate of radiant energy is emitted from the surface of black body given. അപ്പോൾ ഒരു ബ്ലാക്ക് ബോഡിയുടെ സർഫസിൽ നിന്ന് വരുന്ന റേഡിയൻ്റ് എനർജിയുടെ എമൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? EB equal to A sigma delta T ആണ് വരുന്നത്. സോ ഇപ്പോൾ ഈ ഒരു തെർമൽ റേഡിയേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്ന എന്തിനൊക്കെയാണ്? ആബ്സല്യൂട്ട് ടെമ്പറേച്ചർ, അതുപോലെ തന്നെ സർഫസ് നേച്ചർ ഓഫ് ദി സർഫസിനെയാണ്.
ദെൻ ഇപ്പോൾ സിഗ്മ എന്ന് പറയുമ്പോൾ എന്താണ് ഒരു കോൺസ്റ്റൻ്റ് ആണ്, സ്റ്റീഫൻ ബോൾട്ട്സ്മാൻ കോൺസ്റ്റൻ്റ് എന്ന് വിളിക്കാം. സോ ഇപ്പോൾ 5.6 വാട്ട് പെർ മീറ്റർ സ്ക്വയർ കെൽവിൻ ടു ദ പവർ 4 ആണ് വരുന്നത്. സോ ഇപ്പോൾ ഇതൊരു ഐഡിയൽ കണ്ടീഷനാണ്. ഇനി നമുക്ക് റിയൽ ബോഡീസിൻ്റെ കേസ് നോക്കാം. അപ്പോൾ റിയൽ ബോഡീസ് ഡു നോട്ട് ബിഹേവ് ലൈക്ക് ആൻ ഐഡിയൽ റേഡിയേറ്റർ ഓർ എ ബ്ലാക്ക് ബോഡി ദേ എമിറ്റ്. അപ്പോൾ എന്താണ് റിയൽ ബോഡീസ് ഒരിക്കലും എങ്ങനെയാണ് ഒരു ബ്ലാക്ക് ബോഡിനെ പോലെ എന്തില്ല, അപ്പോൾ മാക്സിമം എമൗണ്ട് ഓഫ് റേഡിയേഷൻ എമിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അബ്സോർബ് ചെയ്യുകയില്ല. സോ ഇപ്പോൾ ദ എമിറ്റ് റേഡിയേഷൻ അറ്റ് എ ലോവർ റേറ്റ് ദാൻ ദി ബ്ലാക്ക് ബോഡി. അപ്പോൾ ബ്ലാക്ക് ബോഡിനേക്കാൾ ഒരു ലോ റേറ്റിലായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്നത്. ബോഡീസ് ഓഫ് സർഫസ് വിച്ച് എമിറ്റ് അറ്റ് എനി ടെമ്പറേച്ചർ ആൻഡ് കോൺസ്റ്റന്റ് ഫ്രാക്ഷൻ ഓഫ് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ അറ്റ് ദാറ്റ് ടെമ്പറേച്ചർ അറ്റ് ഈച്ച് wavelength called grey body. The surface of rate of emission of the radiant energy from surface of grey body is written as E equal to A sigma epsilon delta t raised to 4 ആണ് വരുന്നത്. സോ ഇപ്പോൾ ഒരു ബ്ലാക്ക് ബോഡി എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ്റെ ഒരു ഫ്രാക്ഷൻ ആയിരിക്കും മറ്റ് റിയൽ ബോഡീസ് എന്താ എമിറ്റ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഓരോ വേവ്ലെങ്ത്തിലും കോൺസ്റ്റൻറ്റ് ഫ്രാക്ഷൻ ഓഫ് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ, അതായത് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ്റെ ഒരു കോൺസ്റ്റൻറ്റ് ഫ്രാക്ഷൻ എന്ത് ചെയ്യുക, എല്ലാ വേവ്ലെങ്ത്തിലും എമിറ്റ് ചെയ്യുന്ന ഒരു ബോഡി നമുക്ക് എന്ത് ചെയ്യും, ഒരു ഗ്രേ ബോഡി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഗ്രേ സർഫസ് എന്ന് വിളിക്കാം. സോ ഇപ്പോൾ അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുള്ളതാണ് എന്ത് എ സിഗ്മ എപ്സിലോൺ ടു ടി റൈസ് ടു 4. സോ ഇപ്പോൾ എപ്സിലോൺ എന്ന് പറയുമ്പോൾ എമിസിവിറ്റി ആണ് പറയുന്നത്. സോ ഇപ്പോൾ എമിസിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്, വിച്ച് ഇസ് ഈക്വൽ ടു ദ റേഷ്യോ ഓഫ് റേറ്റ് ഓഫ് എമിഷൻ ഫ്രം എ ഗ്രേ ബോഡി ഓർ ദ ഗ്രേ സർഫസ് ടു ദാറ്റ് ഫ്രം എ ബ്ലാക്ക് ബോഡി ഓർ ബ്ലാക്ക് സർഫസ് അറ്റ് സെയിം ടെമ്പറേച്ചർ. അപ്പോൾ ഒരേ ടെമ്പറേച്ചറിലുള്ള ഗ്രേ സർഫസ് റേഡിയേഷനും അതേപോലെ തന്നെ ബ്ലാക്ക് ബോഡി അല്ലെങ്കിൽ ബ്ലാക്ക് സർഫസ് റേഡിയേഷനും തമ്മിലുള്ള റേഷ്യോ ആണ് എന്ത് എമിസിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ട് ബോഡീസ് തമ്മിലുള്ള net radiant heat transfer എന്ന് നോക്കാം. The net radiant heat transfer between two black surface of area A1 and A2 at a temperature T1 and T2 can be written as Q is equal to A F12 sigma T1 to the power 4 minus T2 to the power 4 is equal to A2 into F21 sigma T1 to the power 4 minus T2 to the power 4. ഇപ്പോൾ ഒരു നെറ്റ് ഹീറ്റ് ട്രാൻസ്ഫർ നടക്കണമെന്നുണ്ടെങ്കിൽ, നെറ്റ് റേഡിയൻ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്, രണ്ട് സർഫസസ് തമ്മിൽ ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടാവണം. ഇവിടെ എങ്ങനെയാണ് ടെമ്പറേച്ചർ ഗ്രേഡിയൻ്റ് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഡ്രൈവിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബോഡി എമിറ്റ് ചെയ്യുന്ന കംപ്ലീറ്റ് റേഡിയേഷൻ എന്ത് ചെയ്യില്ല, വേറൊരു ബോഡി അബ്സോർബ് ചെയ്യില്ല. സോ ഇപ്പോൾ അവർ തമ്മിലുള്ള റിലേഷനാണ് എന്ത് AF സിഗ്മ ഡെൽറ്റ T2 ഓവർ 4 എന്ന് പറയുന്നത്. സോ ഇപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ T1 T2 എന്ന് പറയുന്നത് എന്താണ്, രണ്ട് ബ്ലാക്ക് സർഫസിൻ്റെ ടെമ്പറേച്ചേഴ്സ് ആണ്. ദെൻ സിഗ്മ നമുക്കറിയാം സ്റ്റീഫൻ ബോൾട്ട്സ്മാൻ കോൺസ്റ്റൻ്റ് ആണ്. ഇനിയുള്ളത് F21 F12 ആണ്. ദെൻ A1 A2 നമുക്കറിയാം എന്താ ഏരിയ ഓഫ് ദി സർഫസസ് ആണ്. അപ്പോൾ നമുക്ക് ഈ F1 F2 എന്ന് പറയുന്നത് എന്താണ്, വിച്ച് ഇസ് എ ഡയമെൻഷൻലെസ് പാരാമീറ്റർ ടേക്സ് കെയർ ഓഫ് ദി ജിയോമെട്രിക് റിലേഷൻ ഓഫ് ദി സർഫസ് ഇൻ ഡിറ്റർമൈനിങ് ദി ഫ്രാക്ഷൻ ഓഫ് എനർജി എമിറ്റഡ് ബൈ വൺ ബീയിങ് റിസീവ്ഡ് ബൈ ദി അനദർ. സോ ഇപ്പോൾ എന്താണ് ഈ ഒരു എഫ് എന്ന് പറയുന്നത് ഷേപ്പ് ഫാക്ടർ അല്ലെങ്കിൽ നമുക്ക് വ്യൂ ഫാക്ടർ എന്ന് വിളിക്കാം. സോ ഇപ്പോൾ എന്താണ് ഇറ്റ്സ് എ ഡയമെൻഷണൽ പാരാമീറ്റർ ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഈ ഒരു ബോഡിയുടെ ജിയോമെട്രിക് റിലേഷൻഷിപ്പ് ഡിറ്റർമൈൻ ചെയ്യുന്ന എന്താണ്, ഇപ്പോൾ ഈ രണ്ട് സർഫസ് തമ്മിലുള്ള ഓറിയൻറ്റേഷൻ, അതാണ് എന്ത് ചെയ്യുന്നത് ഹൗ മച്ച് എനർജി ഈസ് റേഡിയേറ്റഡ്, അല്ലെങ്കിൽ എമിറ്റ് ചെയ്ത് എത്ര എമൗണ്ട് ഓഫ് എനർജി അല്ലെങ്കിൽ എത്ര ഫ്രാക്ഷൻ ഓഫ് എനർജി അബ്സോർബ് ചെയ്തു എന്നുള്ളത് ഈ ഒരു ഷേപ്പ് ഫാക്ടറിനനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ഈ F12 എന്താ നോക്കാം. F12 റെപ്രസെൻറ്റ് ഫ്രാക്ഷൻ ഓഫ് എനർജി ലീവിങ് സർഫസ് 1 ദാറ്റ് റീച്ചസ് F2. അപ്പോൾ എന്താണ് F1 നിന്ന് ലീവ് ചെയ്തത് F2 എത്ര റീച്ച് ചെയ്തതാണ് F12 കൊണ്ട് മീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ F21 എന്ന് പറഞ്ഞാൽ റെപ്രസെൻറ്റ് ദ ഫ്രാക്ഷൻ ഓഫ് എനർജി ലീവിങ് ഈ സർഫസ് 2 ദാറ്റ് റീച്ചസ് സർഫസ് 1. അപ്പോൾ സർഫസ് 2-ൽ നിന്ന് സർഫസ് 1-ലേക്ക് സർഫസ് 2 എമിറ്റ് ചെയ്ത് എത്ര എനർജി സർഫസ് 1 റിസീവ് ചെയ്തതാണ് F21 കൊണ്ട് മീൻ ചെയ്യുന്നത്. ഇതാണ് ഷേപ്പ് ഫാക്ടർ. സോ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷനിൽ നിന്ന് എന്ത് ചെയ്യാം, അപ്പോൾ സിഗ്മ അതുപോലെ തന്നെ T1 to the power 4 minus T2 to the power 4 എന്താണ് കോമൺ ആണ്. അതുപോലെ തന്നെ അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ക്യാൻസൽ ചെയ്യാം. സോ ഇപ്പോൾ നമുക്ക് A1 F12 is equal to A2 F21 എന്ന് എടുക്കാം. സോ ഇപ്പോൾ ഇതാണ് എന്ത് റെസിപ്രോസിറ്റി തിയറം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റെസിപ്രോസിറ്റി റിലേഷൻ എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഇത് പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് കമ്പൈൻഡ് മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ നോക്കാം. അപ്പോൾ കമ്പൈൻഡ് കണ്ടക്ഷൻ ആൻഡ് കൺവെക്ഷൻ ആണ് ആദ്യം ഉള്ളത്. So, the combined conduction and convection arise in a situation where the heat transfer from a fluid at a higher temperature to a fluid at a low temperature via a solid partition. അപ്പോൾ അങ്ങനെയാണ് അതായത് ഒരു സോളിഡ് പാർട്ടീഷന് രണ്ട് സൈഡിലുള്ള ഹോട്ട് ഫ്ലൂയിഡും കോൾഡ് ഫ്ലൂയിഡും തമ്മിലുള്ള ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫറിനെയാണ് നമ്മളെന്ത് പറയുന്നത് കമ്പൈൻഡ് മോഡ് ഓഫ് കണ്ടക്ഷൻ ആൻഡ് കൺവെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്കൊരു പൈപ്പിൻ്റെ ഇൻറ്റേർണലിൽ എന്താണ് ഒരു ഹോട്ട് ഫ്ലൂയിഡും ഔട്ടർ സർഫസിൽ ഇപ്പോൾ ഒരു കോൾഡ് ഫ്ലൂയിഡ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഹോട്ട് ഫ്ലൂയിഡിൽ നിന്ന് കോൾഡ് ഫ്ലൂയിഡിലേക്ക് ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യും. ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ റൂഫിൻ്റെ മേലെ എന്തായിരിക്കും ഹോട്ട് ഫ്ലൂയിഡ് എന്ന് പറയുന്നത് ഹോട്ട് എയർ ആയിരിക്കാം. ദെൻ റൂഫിന് താഴെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കോൾഡ് എയർ ആയിരിക്കാം. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യും. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കപ്പ് ഓഫ് ടീ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ ആയിരിക്കും ഇപ്പോൾ ആ ഒരു കപ്പിൻ്റെ വോളിൽ കൂടെ എന്ത് സംഭവിക്കും സറൗണ്ടിങ് ഫ്ലൂയിഡിലേക്ക് ഈ ഒരു കപ്പിനകത്തുള്ള ഫ്ലൂയിഡിൽ നിന്ന് എന്ത് ചെയ്യും ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യും. ഇപ്പോൾ ഇതൊക്കെയാണ് എക്സാമ്പിൾ വരുന്നത്.
അപ്പോൾ നമുക്കിതിൻ്റെ മീൻസ് അപ്പോൾ നമുക്ക് റേറ്റ് അറിയേണ്ടത്. സോ ഇപ്പോൾ എന്ത് ചെയ്യാം, ഇപ്പോൾ ഒരു കപ്പ് കൺസിഡർ അല്ലെങ്കിൽ ഒരു സർഫസ് കൺസിഡർ ചെയ്യുക. ആ ഒരു സർഫസിൻ്റെ ഒരു ഫേസിൽ T1 ടെമ്പറേച്ചറാണ്, ഒരു ഫേസിൽ T2 ടെമ്പറേച്ചറാണ്. അതേപോലെ തന്നെ ഒരു ഫേസിൽ ഇപ്പോൾ T1 ടെമ്പറേച്ചറുള്ള ഒരു ഫേസിൽ എന്താണ്, ഒരു ഫ്ലൂയിഡ് ഉണ്ട്, ഹോട്ട് ഫ്ലൂയിഡ് ആണ്, അതിൻ്റെ ടെമ്പറേച്ചർ TH ആയിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഫേസ് T2 ടെമ്പറേച്ചറുള്ള ഒരു ഫേസിൽ എന്താണ്, കോൾഡ് ഫ്ലൂയിഡ് ആണ്, അപ്പോൾ ആ ഒരു കോൾഡ് ഫ്ലൂയിഡിൻ്റെ ടെമ്പറേച്ചർ TC ആയിട്ട് എടുക്കാം. അപ്പോൾ എങ്ങനെ സംഭവിക്കും, ഇപ്പോൾ ഹീറ്റ് ഫ്ലക്സ് എപ്പോഴും എങ്ങനെയായിരിക്കും, കോൺസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കേസിൽ ഹോട്ട് ഫ്ലൂയിഡിൽ നിന്ന് എങ്ങനെ സർഫസിലേക്ക് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ ഹീറ്റ് ട്രാൻസ്ഫർ എങ്ങനെയായിരിക്കും, കൺവെക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ കൺവെക്ഷൻ മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ് ഒക്കെ ചെയ്യുന്നുണ്ടാവുക. സോ അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ വരുന്നത് എങ്ങനെയായിരിക്കും, ഹീറ്റ് ഫ്ലക്സ് വരുന്നത് അല്ലെങ്കിൽ ഹീറ്റ് ഫ്ലോ റേറ്റ് എങ്ങനെയായിരിക്കും, Q = HA × ΔT ആയിരിക്കും. സോ ഇപ്പോൾ TH - T1 ആയിരിക്കും എന്ത് ഇവിടുത്തെ ടെമ്പറേച്ചർ ഡിഫറൻസ് വരുന്നത്. ദെൻ നമുക്ക് ഇവിടുത്തെ HH എന്ന് എടുക്കാം, ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യൻറ്റിനെ. ദെൻ അടുത്ത കേസ് ഇനി എന്താണ്, സർഫസിൽ നിന്ന്, അതായത് സർഫസ് ഫേസിൽ നിന്ന് T1 ചെയ്ത്, അതായത് ഹോട്ട് ഫ്ലൂയിഡിൻ്റെ സൈഡിലുള്ള സർഫസ് ആയിരിക്കും എന്തായിരിക്കും, ഹോട്ട്. ദെൻ കോൾഡ് ഫ്ലൂയിഡിൻ്റെ സൈഡിലുള്ള സർഫസ് ആയിരിക്കും എന്ത്, ലോ ടെമ്പറേച്ചർ. സോ ഇപ്പോൾ നമുക്ക് T1 ആയിരിക്കും ഹയർ, T2 ആയിരിക്കും ലോവർ. ദെൻ അപ്പോൾ അതായിരിക്കും T1 ഫേസിൽ നിന്ന് T2 ഫേസിലേക്ക് എന്ത് ചെയ്യും, ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യും. സോ അവിടെ എങ്ങനെയായിരിക്കും, കണ്ടക്ഷൻ ആയിരിക്കും നടക്കുന്നത്. സോ അപ്പോൾ അവിടെ എങ്ങനെയായിരിക്കും, K - ΔT ആണ്, ∂T/x ആണ് വരിക. സോ ഇപ്പോൾ നമുക്ക് ആ ഒരു സർഫസിൻ്റെ ലെങ്ത്ത് L ആയിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ എങ്ങനെയായിരിക്കും വരുന്നത്, KA/L T1 - T2 ആയിരിക്കും കണ്ടക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ വരുന്നത്, അല്ലെങ്കിൽ കണ്ടക്റ്റീവ് ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് വരുന്നത്. ദെൻ അടുത്തത് ഇനി എന്തായിരിക്കും, ഒരു കോൾഡ്, അതായത് ആ ഒരു T2 സർഫസിൽ നിന്ന് കോൾഡ് ഫ്ലൂയിഡിലേക്ക് എന്ത് സംഭവിക്കും, ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. സോ അപ്പോൾ ഇൻ കമ്പയർഡ് ടു ദി ടെമ്പറേച്ചർ ഓഫ് ദി കോൾഡ് ഫ്ലൂയിഡ് എങ്ങനെ ഇരിക്കും, ഒരു T2 എന്ന് പറയുന്ന സർഫസിൻ്റെ ടെമ്പറേച്ചർ ഹയർ ആയിരിക്കും. സോ ഇപ്പോൾ ഹയർ ടെമ്പറേച്ചറിൽ നിന്ന് ലോ ടെമ്പറേച്ചറിലേക്ക് എന്ത് ചെയ്യും, ബൈ മോഡ് ഓഫ് കൺവെക്ഷൻ എന്ത് സംഭവിക്കും, ഹീറ്റ് ട്രാൻസ്ഫർ സംഭവിക്കും. അപ്പോൾ അവിടുത്തെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, നമുക്ക് അവിടുത്തെ H നെ നമുക്ക് HC എന്ന് എടുക്കാം. സോ ഇപ്പോൾ HC × A ΔT. സോ ഇപ്പോൾ ഇവിടുത്തെ ΔT എങ്ങനെയായിരിക്കും, TS - TF ആയിരിക്കും. അപ്പോൾ T2 - TC എന്ന് എടുക്കാം. ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇനി അതിനെന്ത് ചെയ്യാം, എല്ലാത്തിനെയും ഇലക്ട്രിക്കൽ സർക്യൂട്ടിന് അനലോഗായിട്ട് എഴുതുക. സോ നമുക്ക് എങ്ങനെ എഴുതാം, ഇപ്പോൾ TA - T1 = Q/H എന്ന് എഴുതാം. അതേപോലെ തന്നെ T1 - T2 നമുക്ക് Q/KA/L എന്ന് എഴുതാം. അതേപോലെ തന്നെ Q/H2/A = നമുക്ക് T2 - TC എന്ന് എഴുതാം. എന്ത് ചെയ്യുക, ഈ ടെമ്പറേച്ചർ മൊത്തം ആഡ് ചെയ്യുക. ഓക്കെ, ഈ ടെമ്പറേച്ചർ ഡിഫറൻസ് മൊത്തം ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, TH - TC എന്ന് കിട്ടും. ദെൻ Q എന്ത് ചെയ്യുക, പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 1/HHA + 1L/KA + 1/HC എന്ന് കിട്ടും. സോ ഇപ്പോൾ എയും സിമിലർ ആണെങ്കിൽ എ നമുക്ക് എന്ത് ചെയ്യാൻ പുറത്തെടുക്കാൻ പറ്റും. സോ ഇപ്പോഴത്തെ ഈ ടെമ്പറേച്ചറാണ് എന്ത് ഓവറോൾ തെർമൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ഈ ഒരു തെർമൽ പൊട്ടൻഷ്യൽ കാരണമാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഹീറ്റ് ട്രാൻസ്ഫർ ഒക്കെ പറയുന്നത്. സോ ഇപ്പോൾ ഈ 1/HA എന്നുള്ളതും അതുപോലെ തന്നെ 1/HCA എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും, കൺവെക്റ്റീവ് റെസിസ്റ്റൻസ് ആണ്. L/K എന്ന് പറയുന്നത് കണ്ടക്റ്റീവ് റെസിസ്റ്റൻസ് ആണ്. നമുക്ക് Q = U × A ΔT എന്ന് എഴുതാം. സോ ഇപ്പോൾ ഇവിടുത്തെ U എന്ന് പറയുന്നതാണ് എന്ത്, ഓവറോൾ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യൻ്റ് എന്ന് പറയുന്നത്. ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടുതൽ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.